നമസ്കാരം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും അതിന്റെ കേസന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ ദ്രുതഗതിയിൽ മുമ്പോട്ട് പോവുകയാണെന്നാണ് മനസ്സിലാകുന്നത്. ഡോളർ കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെയും സരിത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വന്നത്. അതുപോലെ തന്നെ പി ശ്രീരാമകൃഷ്ണൻ, അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ സഹധർമ്മിണി വിനോദിനി ബാലകൃഷ്ണൻ ഇവരൊക്കെ തന്നെ ഈ കേസിൽ നേരിട്ടോ അല്ലാതെയോ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്, കാര്യമായി തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഡോളർ കടത്തിയ ബാഗ് സ്വപ്ന സുരേഷിന് കയ്യിൽ കൊടുത്തത് പി ശ്രീരാമകൃഷ്ണനാണ് എന്ന തരത്തിൽ, അതുപോലെ മുഖ്യമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന തരത്തിലും സ്വപ്ന സുരേഷ് മൊഴി നൽകിയിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനുള്ള, മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാനുള്ള നടപടിക്രമങ്ങളുമായി കസ്റ്റംസ് മുന്നോട്ട് പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നടപടി മുഖ്യമന്ത്രിയുടെ പങ്കിനെ ആധാരമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് അറിയാവുന്നതിനാലാണ് കസ്റ്റംസിനും ഈടിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ആസൂത്രിതമായി ഇപ്പോൾ കുപ്രചരണങ്ങൾ നടക്കുന്നത്. അതായത് പോലീസുകാരികൾ നിർബന്ധിച്ച് സ്വപ്നയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് എതിരെ മൊഴി കൊടുപ്പിച്ചു എന്ന തരത്തിലൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ നീക്കങ്ങൾക്ക് ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ ഇതിനൊക്കെ ഇടപെട്ടിരുന്നു, ഈ വിഷയങ്ങൾക്കൊക്കെ ഇടപെട്ടിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ നടപടികൾക്ക് കോടതിയിൽ നിന്ന് അനുമതി നേടാൻ സഹായകമായ തെളിവുകൾ ഇഡിയുടെയും കസ്റ്റംസിന്റെയും കയ്യിലുണ്ട്. സ്വപ്നയുടെ രഹസ്യമൊഴിയാണ് മുഖ്യം. സ്വപ്നയുടെ ശബ്ദ സന്ദേശം സംബന്ധിച്ച് ഇഡിക്ക് സ്വപ്ന നൽകിയ വിശദീകരണവും അന്വേഷണ ഏജൻസികളുടെ പക്കൽ ഉണ്ട്. കേസ് അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. കേസ് കോടതിയിലെത്തിയതും വിവാദമായതും അനുഗ്രഹമായിട്ടാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കരുതുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ കസ്റ്റംസിന് കോടതിയിൽ വിശദീകരണം നൽകാൻ അവസരം ലഭിക്കും. അതുപോലെ സന്ദീപ് നായരുടെ പരാതി പ്രകാരം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അതോടെ കേസിന്റെ പുരോഗതി അടക്കം അറിയിക്കാനുള്ള അവസരം ഇഡിക്കും ലഭിക്കും. കോടതി ഉടൻ വിശദീകരണം തേടും എന്ന പ്രതീക്ഷയിലാണ് ഇഡി. അന്വേഷണ ഉദ്യോഗസ്ഥരെ പേരെടുത്തു പറഞ്ഞ് നടത്തുന്ന വിമർശനങ്ങളും പ്രചരണങ്ങളും അവരെ സമ്മർദ്ദത്തിലാക്കാനാണ്. അതുപോലെ സന്ദീപിന്റെ പരാതിയിൽ കോടതി നടപടിക്ക് വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെ തന്നെയായാലും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ സ്പീക്കറെ ചോദ്യം ചെയ്യണമെങ്കിലൊക്കെ തന്നെ ശക്തമായ നിയമ സംവിധാനത്തിന്റെ പിന്തുണ ആവശ്യമാണ്. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായി നടപടിക്രമങ്ങളുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കസ്റ്റംസും മുമ്പോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിയെ വൈകാതെ, ഇപ്പോൾ ഇലക്ഷൻ സമയമാണ്, ചോദ്യം ചെയ്യലിന്റെ രീതിയോ തീയതിയോ നമുക്കറിയില്ല. എന്നാലും കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന അവസ്ഥയിൽ മുഖ്യമന്ത്രിയെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കസ്റ്റംസും ഇഡിയും കടക്കും എന്നാണ് മനസ്സിലാകുന്നത്. ചോദ്യാവലി തയ്യാറാക്കൽ, അതുപോലെ കോടതിയുടെ പ്രത്യേക അനുമതി, അതുപോലെ നിയമസഭയുടെ പ്രത്യേക അനുമതി, അതിന്റെ നിയമക്രമങ്ങൾ അനുസരിച്ച് മാത്രമേ ചീഫ് മിനിസ്റ്റർ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ തീർച്ചയായും ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.